ഹായ്, ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. 4x4 റുബിക്സ് ക്യൂബ് വളരെ സിമ്പിളായി എങ്ങനെ സോൾവ് ചെയ്യാമെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. ഓക്കെ, 3x3 ക്യൂബിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് 4x4 റുബിക്സ് ക്യൂബ് ഉള്ളത്. എന്തെന്നാൽ 3x3 റുബിക്സ് ക്യൂബിൽ സെൻറ്റർ പീസും സൈഡ് എഡ്ജസും എല്ലാം ഫിക്സഡ് ആയിട്ടുണ്ട്. ഇതിൽ സെൻറ്റർ പീസും ഇല്ല, സൈഡ് എഡ്ജസും ഇല്ല. ഇതെല്ലാം നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, 1 2 1 2 3 4 ഇങ്ങനെ 4 ലെയർ ആയിട്ടാണ് 4x4 റുബിക്സ് ക്യൂബ് ഉള്ളത്. ഓക്കെ, ഇതിൽ ഇനി നമ്മൾ സെറ്റ് ചെയ്യേണ്ടത് സെൻറ്റർ പീസുകളാണ് ആദ്യമായിട്ട് ഇതിൽ സെറ്റ് ചെയ്യേണ്ടത്. നമുക്ക് ഒരു സൈഡ് നമുക്ക് ഫ്രണ്ട് ഫേസ് ആയിട്ട് എടുത്തിട്ട് നമുക്ക് ഇവിടെ ഒരു സെൻറ്റർ സെറ്റ് ചെയ്യാം. ആദ്യം ഇവിടെ ചുമപ്പ് നമുക്ക് സെറ്റ് ചെയ്യാം, റെഡ്. ഓക്കെ, നോക്കുമ്പോൾ ഇവിടെ ഒരു റെഡ്, ഇതാണ് 4 പീസ്. ഇതിനകത്താണ് നമുക്ക് സെൻറ്ററായിട്ട് സങ്കല്പിക്കുന്നത്. ഓക്കെ, ഇനി ഇവിടെയും നമുക്ക് ചോമ്പിനെ കൊണ്ടുവരണം. അതിന് നോക്കുമ്പോൾ ഇതാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ ഒരു ചുമപ്പുണ്ട്, ഈ ചുമപ്പിനെ നമുക്ക് ഇവിടെ കൊണ്ടുവരണം. അതെങ്ങനെയെന്നാൽ ഇത് ജസ്റ്റ് മുകളിൽ കൊണ്ടുപോവുക, ജസ്റ്റ് അപ്പ് ചെയ്യുക, ഇതിനെ താഴോട്ടാക്കാം. ഓക്കെ, നമുക്കപ്പോൾ ഇവിടെ 2 ചുവപ്പ് കിട്ടി. ഇനി ഈ രണ്ടടുത്തായിട്ടാണ് നമുക്ക് ചുവപ്പ് സെറ്റ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഒരു ചുവപ്പ് എവിടെ ഉണ്ടെന്ന് നോക്കുകയാണെങ്കിൽ മുകളിൽ ഒരു ചുവപ്പുണ്ട്. ഈ ചുവപ്പ് നമുക്ക് താഴെയാണ് കിട്ടേണ്ടത്. ഇതിനെ നമുക്ക് ജസ്റ്റ് ഈ ലെയറിലോട്ട് കൺവേർട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, ഇനി ഇതിനെ ജസ്റ്റ് താഴോട്ട് ഇറക്കുക. ഓക്കെ, ഇനി നമുക്ക് ഇവിടാണ് ചുവപ്പ് വരേണ്ടത്. ഇനി അടുത്ത ചുവപ്പ് ഇവിടെ ഇരിപ്പുണ്ട്, ഇതിനെ നമുക്ക് ഇങ്ങനെ വെക്കാം. ഓക്കെ, ഇനി ഈ ലെയറുമായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, റൊട്ടേറ്റ് ചെയ്യാം. ഇനി നമുക്ക് സെൻറ്റർ കിട്ടിയിട്ടുണ്ട്. ഇതാണ് സെൻറ്റർ പീസ്. ഓക്കെ, 3x3 റുബിക്സ് ക്യൂബിൽ സെൻറ്റർ പീസ് ഫിക്സഡ് ആണ്, അതൊരിക്കലും റൊട്ടേറ്റ് ചെയ്യത്തില്ല. അത് അങ്ങനെ തന്നെ ഫിക്സഡ് ആയിട്ടിരിക്കും. പക്ഷെ നമുക്കിവിടെ ഇത് എന്താവും, റൊട്ടേറ്റ് ആവും. അതുകൊണ്ട് ഈ പീസ് ഇത് കണക്ക് ഫിക്സഡ് ആക്കി വെച്ചുകൊണ്ട് വേണം ബാക്കിയുള്ളിടത്ത് നമുക്ക് സെൻറ്റർ പീസുകൾ സെറ്റ് ചെയ്യേണ്ടത്. നമ്മൾ ഫ്രണ്ട് ഫേസ് റെഡ് സെൻറ്റർ പീസാക്കി സെറ്റ് ചെയ്യുകയാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ സെറ്റ് ചെയ്യേണ്ട കളറ് ഓറഞ്ച് ആണ്. ഇനി നമുക്കിവിടെ ഓറഞ്ച് സെറ്റ് ചെയ്യാം. ഓറഞ്ച് സെൻറ്റർ പീസ് സെറ്റ് ചെയ്യുമ്പം ഈ സൈഡിൽ റെഡ് പോകാൻ പാടില്ല. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇവിടെ ഒരു ഓറഞ്ച് ഓൾറെഡി സെറ്റായിട്ട് ഇരിപ്പുണ്ട്. ഇനി നമുക്ക് അടുത്ത ഈ 3 സൈഡ് ഇതിലും ഓറഞ്ചിനെ കൊണ്ടുവരണം. ടോപ്പിൽ നോക്കുവാണെങ്കിൽ ടോപ്പിൽ ഒരു ഓറഞ്ച് ഇരിപ്പുണ്ട്. ആ ഓറഞ്ചിനെ നമുക്ക് ഇവിടെ എങ്ങനെ കൊണ്ടുവരാമെന്ന് നോക്കാം. ഇത് ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്യാം. എന്നിട്ട് ഇതിനെ ജസ്റ്റ് ഒന്ന് താഴ്ത്ത് വെക്കുക. ഈ ഓറഞ്ചിനെ താഴ്ത്താക്കാം. ഓക്കെ, ഇങ്ങനെ ഇവിടെ ഒരു ഓറഞ്ച് നമ്മൾ 2 സെറ്റ് ചെയ്തപ്പോൾ മുകളിൽ ചുവപ്പായി നമ്മുടെ ഈ സൈഡ് പൊളിഞ്ഞു. ഇതിനി എങ്ങനെ തിരിച്ച് ഫിക്സ് ചെയ്യാം? ഓക്കെ, ഇതിനെ ജസ്റ്റ് ഇങ്ങോട്ട് ചെയ്യാം, എന്നിട്ട് ഇതിനെ നേരെ താഴ്ത്തി വെക്കുക. ഓക്കെ, അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ചുവപ്പായിട്ടുണ്ട്. ചുവപ്പ് ഓൾറെഡി അവിടെ തന്നെ ഉണ്ട്, ഓറഞ്ച് താഴെ ആയിട്ടുണ്ട്. ഇനി ഈ രണ്ടിടത്ത് ഓറഞ്ച് സെറ്റ് ചെയ്യണം. ഇവിടെ ഓറഞ്ച് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്
ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ഒരു ഓറഞ്ച് ഉണ്ട്, ഇവിടെ ഒരു ഓറഞ്ച് ഉണ്ട്. ഇതിനെ രണ്ടിനെ പെയറാക്കി നമുക്കിവിടെ സെറ്റ് ചെയ്യാം. ഇതിനെ രണ്ടിനെ പെയറാക്കണമെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ആക്കുക. എന്നിട്ട് ഇതിനെ മുകളിലോട്ട് കൊണ്ട് വെക്കുമ്പോൾ അത് പെയറായിട്ടുണ്ട്. ഈ പെയറിനെ നമുക്ക് വരേണ്ടത് ഇവിടാണ്. ഇത് വരണമെങ്കിൽ ഈ പെയറിനെ ജസ്റ്റ് താഴോട്ട് ഇറക്കുക. എന്നിട്ട് ഇതിനെ റൊട്ടേറ്റ് ചെയ്യുക. എന്നിട്ട് നേരെ തിരിച്ചു വെക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ ചുവപ്പ് ഓൾറെഡി ഉണ്ട്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഓറഞ്ചും ആയിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ട് ഫേസ് ചുവപ്പാണ് എടുത്തത്. ഇനി നമുക്ക് റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും ടോപ്പും ഡൗണും നമുക്ക് സെറ്റ് ചെയ്യണം. ചുവപ്പ് നമ്മൾ ഫ്രണ്ട് ഫേസ് എടുത്തുകൊണ്ട് നമ്മുടെ റൈറ്റ് സൈഡ് വരുന്നത് ബ്ലൂ ആയിരിക്കും. ഓക്കെ, ഇവിടെ ഓൾറെഡി 2 എണ്ണം സെറ്റ് ആയിട്ടുണ്ട്. ഇനി മുകളിൽ 2 എണ്ണം നമ്മൾ സെറ്റ് ചെയ്യണം. ഇതിനെ ജസ്റ്റ് ഇങ്ങോട്ടാക്കിയിട്ട് മുകളിലൊരു നീലിരിപ്പുണ്ട്, അതിനെ ഞാൻ താഴോട്ട് ഇറക്കി. ഇനി നമുക്ക് ഇവിടെ ഒരു ബ്ലൂ സെറ്റ് ചെയ്യണം. ഇനി നമുക്ക് ആ ബ്ലൂ എവിടെ ഉണ്ടെന്ന് നോക്കാം. നോക്കുമ്പോൾ ഇവിടെ ഒരു ബ്ലൂ ഇരിപ്പുണ്ട്. ഈ ബ്ലൂ ഇനി വരേണ്ടത് ഇവിടാണ്. ഇവിടെ ഒരു ബ്ലൂ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഇതിനെ ഇവിടെ വെക്കുമ്പോൾ ഇങ്ങനെ ഒരു ലൈനാണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ നേരെ തിരിച്ച് ആ പൊസിഷനിൽ തന്നെ കൊണ്ടുവെക്കുക. എന്നിട്ട് ഇതിനെ ജസ്റ്റ് ഈ ലെയറിലോട്ട് കൊണ്ടുവെക്കുക. എന്നിട്ട് ഇത് നേരെ കൊണ്ടുവെക്കുമ്പോൾ ഇവിടെ ഒരു പെയർ. എന്നിട്ട് ഇതിനെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് കൊണ്ടുവെക്കുക. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ട് ഫേസിൽ ചുവപ്പ്, റൈറ്റ് ബ്ലൂ, ഓറഞ്ചിൻ്റെ ഓപ്പോസിറ്റ് റെഡിൻ്റെ ഓപ്പോസിറ്റ് ഓറഞ്ച്. ഇനി നമ്മുടെ ബ്ലൂവിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ വരുന്നത് ഗ്രീൻ ആണ്. ഓക്കെ, ഇനി നമുക്ക് ബ്ലൂവിൻ്റെ ഓപ്പോസിറ്റ് ഗ്രീൻ സെറ്റ് ചെയ്യാം. ഗ്രീൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിലൊരു ഗ്രീൻ ഉണ്ട്, അതിനെ ജസ്റ്റ് താഴോട്ട് ഇറക്കുമ്പോൾ ഇവിടെ ബ്ലൂ പോവും. ഈ ബ്ലൂ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതിനെ ഇവിടെ സെറ്റ് ചെയ്യുക. എന്നിട്ട് ഈ ബ്ലൂവിനെ അതേപോലെ താത്തെടുത്ത് വെക്കുക. ഓക്കെ, ഇനി വേറെ ഗ്രീൻ എവിടെ ഉണ്ടെന്ന് നോക്കണം. ഇവിടെ 2 ഗ്രീൻ ഓൾറെഡി സെറ്റ് ആയിട്ടിരിപ്പുണ്ട്. അതിനെ നമുക്കൊന്ന് താഴോട്ട് വെക്കാം. താഴോട്ട് വെക്കുമ്പോൾ ഈ ബ്ലൂ പൊളിയാതിരിക്കണമെങ്കിൽ ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഗ്രീൻ എടുത്ത് ഈ സൈഡിലോട്ടാക്കുക. എന്നിട്ട് ഈ ബ്ലൂ അതേപോലെ താഴെ വെക്കുക. ഓക്കെ, ഇനി ഇവിടെ ഒരു ഗ്രീൻ വരണം. ആ ഗ്രീൻ ഇവിടെ ഇരിപ്പുണ്ട്. ഈ ഗ്രീനെയും കൂടെ നമുക്ക് ജോയിൻ ചെയ്യണം. അതിന് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഈ ഗ്രീനും ജോയിൻ്റ് ആക്കിയിട്ട് സ്റ്റാർട്ട് വെക്കുക. അങ്ങനെ നോക്കുമ്പോൾ നമുക്കിവിടെ ഫ്രണ്ട് റെഡ്, റൈറ്റ് ബ്ലൂ, റെഡിൻ്റെ ഓപ്പോസിറ്റ് ഓറഞ്ച്, ബ്ലൂവിൻ്റെ ഓപ്പോസിറ്റ് ഗ്രീൻ. ഓക്കെ, നമുക്ക് ഇത്രയും സെൻറ്റർ പീസുകൾ സെറ്റ് ആയിട്ടുണ്ട്. ഇനി മുകളിൽ നമുക്ക് വരുന്നത് മഞ്ഞയാണ്, താഴെ വൈറ്റും. ചില ക്യൂബുകളിൽ വൈറ്റിന് പകരം ബ്ലാക്ക് ആയിരിക്കും, പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് ഇവിടെ നോക്കുമ്പോൾ ഇത് രണ്ടും തിരിഞ്ഞിരിക്കുകയാണ്. മുകളിൽ യെല്ലോ വരണം, താഴെ വൈറ്റ് വരണം. ഇതെങ്ങനെ വരുത്താമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യെല്ലോ നേരെ തിരിച്ച് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഈ യെല്ലോയെ മുകളിൽ കൊണ്ടുപോയതിന് ശേഷം ഇതിനെടുത്ത് ഇപ്പുറത്തെ സൈഡിലോട്ടാക്കുക. എന്നിട്ട് ഈ യെല്ലോയെ താഴേക്ക് വെക്കുക. ഓക്കെ, ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ നമുക്കിവിടെ റെഡ്, ബ്ലൂ, ഓറഞ്ച്, ഗ്രീൻ, യെല്ലോ, താഴെ വൈറ്റ്.
ഓക്കെ, ഇത് നമ്മുടെ സെൻറ്റർ പീസുകളെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് സൈഡ് എഡ്ജസുകളാണ്. നമുക്ക് 3x3 റുബിക്സ് ക്യൂബിൽ സൈഡെല്ലാം സിംഗിൾ ആയതുകൊണ്ട് ഓൾറെഡി വരുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ പെയറായിട്ട് സെറ്റ് ചെയ്യണം. ഈ പെയർ സെറ്റ് ചെയ്യുന്നത് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.